ശ്വാസം മുട്ടൽ അതുപോലെ തന്നെ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾ മുമ്പ് തന്നെ അതിന് ചികിത്സിക്കുന്ന ആൾക്കാരുണ്ടാകുമല്ലോ. ഇത്തരത്തിലുള്ള രോഗികൾക്ക് കോവിഡ് വരികയാണെങ്കിൽ അത് രൂക്ഷമാകാനുള്ള സാധ്യതയാണോ മുന്നിൽ കാണേണ്ടത്, അല്ലെങ്കിൽ ഇത് മുന്നേ ഉള്ള രോഗം തന്നെയല്ലേ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അതായത് ആസ്മയും അതുപോലെ COPD പോലുള്ള രോഗമുള്ളവർ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് കഴിക്കേണ്ട മരുന്നുകളോ അല്ലെങ്കിൽ ഇൻഹേലറോ കണ്ടിന്യൂ ചെയ്യണം. കോവിഡ് ആണ് എന്ന് പറഞ്ഞ് വേറെ മരുന്ന് കഴിക്കുന്നു പറഞ്ഞ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. കാരണം ഈ COPD ആണെങ്കിൽ ആസ്മ ആണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് പ്രിവെന്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അസുഖങ്ങളാണ്. ഇനി പൾമിനറി റീഹാബിലിറ്റേഷൻ ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. അത് നമ്മൾ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യണം. കോവിഡ് തുടങ്ങുമ്പോൾ തന്നെ അടുത്ത ഒരു 3-4 മാസത്തേക്ക് ചെയ്യണം. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കുറെ ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ബലൂൺ ആദ്യം ഒരു കുറച്ച് ഭാഗം ഊതിയതിനു ശേഷം നമുക്ക് ആ വ്യക്തിയോട് ഊതാൻ കൊടുക്കാം. ആദ്യത്തെ ഭാഗം ഊതാൻ പാളായിരിക്കും. അപ്പൊ കുറച്ച് ഊതിയതിനു ശേഷം രോഗിക്ക് കൊടുക്കുകയാണെങ്കിൽ രോഗിക്ക് അത് വീർപ്പിക്കുമ്പോൾ നമ്മൾ സാധാരണ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ബ്രീത്ത് ചെയ്യാറില്ല, ചെറുതായിട്ട് ബ്രീത്ത് ചെയ്യാറുള്ളൂ. വളരെ ലൈറ്റ് ആയിട്ട് ബ്രീത്ത് ചെയ്തിട്ടാണ് നമ്മൾ ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു. പക്ഷെ ഈ പൾമിനറി റീഹാബിലിറ്റേഷൻ നമ്മുടെ ഫുൾ കപ്പാസിറ്റിയിലോട്ട് നമ്മുടെ ആൽവിയോളെ എയർ നിറയ്ക്കുക എന്നുള്ളതാണ് ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് വഴി നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഒട്ടും പറ്റാത്തവർക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തതിന് ശേഷം ഒരു സ്ട്രോ കൊണ്ട് അകത്തോട്ട് ഊതുക. ഇതൊക്കെ നമുക്ക് കൊച്ചുകുട്ടികളൊക്കെ ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പല വീഡിയോകളിലും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് കൂടാതെ 3 പൾമിനറി ബ്രീത്തിങ് എക്സസൈസ് ഞാൻ പറയാം. ഒന്ന്, നമ്മൾ ഒരു കസേരയിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ കട്ടിലിൽ ചാരി ഇരിക്കുക. അതിനുശേഷം നമ്മൾ സാവധാനം ശ്വാസം എടുക്കുക, പക്ഷെ ഡീപ്പ് ആയിരിക്കണം. ഡീപ്പ് എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം വലിച്ചകത്തോട്ട് ഇടുക. അപ്പൊ നല്ല എല്ലാ ആൽവിയോളും നമ്മുടെ ശ്വസന അറകളിലും ഓക്സിജൻ നിറയും. അതിനുശേഷം നമ്മൾ എത്ര നേരം കൊണ്ടാണോ ബ്രീത്ത് ചെയ്തത് അതിന്റെ ഇരട്ടി സമയം കൊണ്ട് വളരെ പതുക്കെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഇതൊരു 10 പ്രാവശ്യം ചെയ്യുക. അത് രാവിലെ ഉച്ചയ്ക്ക് 4 പ്രാവശ്യം ചെയ്യണമെന്നാണ് പറയുന്നത്. ആഹാരത്തിന് മുമ്പേ ഒരു 3 പ്രാവശ്യവും രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് 1 പ്രാവശ്യവും ചെയ്തതിനു ശേഷം കിടക്കുക. ഇത് കൂടാതെ 2 ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. പേഴ്സ്ഡ് ലിപ്പ് ബ്രീത്തിങ്ങും ഡയഫർമാറ്റിക് ബ്രീത്തിങ് എക്സസൈസ്. പേഴ്സ്ഡ് ലിപ്പ് ബ്രീത്തിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കുക, സാവധാനവും ഡീപ്പായിട്ടുള്ള ശ്വാസം അകത്തോട്ട് വലിച്ചെടുക്കുക. അതിനുശേഷം ചുണ്ട് ഇങ്ങനെ ആക്കിയിട്ട് കംപ്ലീറ്റ് എക്സ്ഹേൽ ചെയ്ത് നമ്മുടെ ലങ്സിലുള്ള കംപ്ലീറ്റ് എയറും നമ്മൾ എത്രയാണോ ബ്രീത്ത് ചെയ്യാൻ ടൈം എടുത്തത് അതിന്റെ ഇരട്ടി സമയം കൊണ്ട് പുറത്തോട്ട് കളയുക. അങ്ങനെ വീണ്ടും വീണ്ടും ഇത് ചെയ്യുക എന്നുള്ളതാണ് പേഴ്സ്ഡ് ലിപ്പ് ബ്രീത്തിങ് എന്നുള്ള എക്സസൈസ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, ഇതിങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് എക്സസൈസ് ആണ്. അതിനായിട്ട് നമ്മൾ ഈ നെഞ്ച് തീരുന്ന ഭാഗം, വയറ് തുടങ്ങുന്ന ഭാഗത്ത് കൈ വെക്കുക. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ശ്വാസം അകത്തോട്ട് എടുക്കുക. ശ്വാസം അകത്തോട്ട് എടുക്കുമ്പോൾ നമ്മുടെ കൈ പൊങ്ങുന്നതായിട്ട് നോക്കുക. പൊങ്ങണം, അതാണ് നമ്മുടെ മെയിൻ ഗോൾ. നമ്മൾ ബാക്കി ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യരുത്, കൈ മുകളിലോട്ട് പോകണം. ആ രീതിയിൽ ബ്രീത്ത് ഇൻ ചെയ്യുക. അതിനുശേഷം ശ്വാസം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ലിപ്പ് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ എക്സേൽ ചെയ്യാം. ഈ സമയത്ത് കൈ അകത്തോട്ട് വരാം. അപ്പം നല്ലവണ്ണം ബ്രീത്ത് ചെയ്യുക, നല്ലവണ്ണം ബ്രീത്ത് ഔട്ട്. ഇതുപോലുള്ള ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ചെയ്തു തുടങ്ങുക. ഒരു 3-4 മാസം കോവിഡ് മാറിയതിനു ശേഷവും ഇത് ഒരു 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. ഡോക്ടർ, അപ്പോൾ പ്രായമായവരിലും കുട്ടികളിലും എല്ലാം ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ഈ കാര്യങ്ങൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണോ? ചുമ ഉണ്ട്, ശ്വാസം മുട്ടലുണ്ട്, അതുപോലെ തന്നെ ബ്രീത്തിങ് ബുദ്ധിമുട്ടുകൾ ഉള്ളവരെല്ലാവരും ഇത് ചെയ്യണം. അത് കൂടാതെ ആസ്മ, COPD പോലുള്ള അസുഖങ്ങൾ ഉള്ളവരും ഈ ബ്രീത്തിങ് എക്സസൈസ് എല്ലാം ചെയ്യണം. അതുപോലെ കിടക്കുമ്പോൾ നമ്മൾ ഒരേപോലെ കിടക്കരുത്. പല സൈഡ് പൊസിഷൻ മാറി മാറി കിടക്കണം. നമ്മൾ കുറെ നേരം കമിഴ്ന്ന് ഇങ്ങനെ കിടക്കുവാണെങ്കിൽ ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുക, 2 മണിക്കൂർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുക, പിന്നെ അതുപോലെ എഴുന്നേറ്റ് ഇരിക്കുക. അങ്ങനെയുള്ള നമ്മൾ കിടക്കുകയാണ്. പിന്നെ ചെറിയ വ്യായാമങ്ങൾ ചെയ്യണം. ചെറിയ വ്യായാമം, കഠിനമായ വ്യായാമങ്ങൾ കോവിഡ് മാറിയവർ ഉടനെ തുടങ്ങരുത്. ആദ്യം 5 മിനിറ്റ് നടക്കുക, പിന്നെ ഒരു 10 മിനിറ്റ് നടക്കുക, 15 മിനിറ്റ്, അങ്ങനെ ഒരു അരമണിക്കൂർ വരെ നടക്കുന്ന രീതിയിലോട്ട് നമ്മൾ വളരെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരും. ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം പ്രത്യേകിച്ചും അസുഖമുള്ളവരും മറ്റ് അസുഖങ്ങളുള്ളവരും ഈ ശ്വാസകോശ സംബന്ധമായ പ്രോബ്ലം ഉള്ളവരും ഈ ചുമ, ശ്വാസം മുട്ടൽ, നടക്കുമ്പോ കിതപ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാം. ഇനി ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തലകറക്കം ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഇത് കണ്ടിന്യൂ ആവും. പക്ഷെ ലോകമെമ്പാടും നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ്, ഈ പറഞ്ഞ 4-5 ബ്രീത്തിങ് എക്സസൈസ്, പിന്നെ നമുക്കൊരു സ്പൈറോമെട്രി ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. ഇങ്ങനെ ഒരു ഡിവൈസ് വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ ഒരു കസേരയിൽ ഇരുന്ന് നമ്മൾ ശ്വാസം അകത്തോട്ട് വലിക്കുക. എത്ര നേരം ഹോൾഡ് ചെയ്യാം? ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇങ്ങനെ വെച്ച് സ്പൈറോമെട്രി കൊണ്ടും നമുക്ക് ശ്വാസകോശത്തിനെ പഴയതുപോലെ എത്തിക്കാനായിട്ട് കഴിയും. ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ ഈ പറഞ്ഞ വലിയൊരു ബുദ്ധിമുട്ട് 30% ആളുകൾക്ക്
പോസ്റ്റ് കോവിഡ് കോംപ്ലിക്കേഷൻ ഉള്ള 30% ആളുകൾക്ക് ഈ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കോമൺ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്.